ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. തലേ ദിവസം അധികം വരുന്ന ചോറ് കൊണ്ട് നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നൊരു റെസിപ്പി ആയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പം മിക്കവാറും ഉള്ളവരുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ചോറൊക്കെ അധികം വരാറുണ്ടല്ലേ. അപ്പം വേസ്റ്റ് ആവുന്നുള്ളൊരു കൺഫ്യൂഷനോ പേടിയോ ഒന്നും ഇനി വേണ്ട. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവേ. അപ്പം ഞാൻ ഇതേപോലെ തലേ ദിവസം അധികം വന്ന ചോറാണ് എടുത്തിട്ടുള്ളത്. അത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ്, അതായത് പുട്ടുണ്ടാക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പായിട്ട് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം തണുപ്പെല്ലാം നല്ലതുപോലെ മാറിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് തലേ ദിവസത്തെ ചോറല്ലെങ്കിലും അന്നേ ദിവസം തന്നെ ഉള്ള ചോറ് വെച്ച് വേണമെങ്കിലും നമുക്ക് ഈ ഒരു പുട്ടുണ്ടാക്കാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടുവേ. ഇപ്പം ഏത് റൈസ് വേണമെങ്കിലും നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാം. ഞാനിവിടെ മട്ട റൈസാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ വെള്ളേരിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതെടുത്തോളൂ. എന്നാലും നല്ല കറക്റ്റ് പുട്ട് തന്നെ നമുക്ക് കിട്ടുവേ. പിന്നീട് ഞാനിതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ തന്നെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ജാറിൽ ഒട്ടും ഈർപ്പമയോ വെള്ളമയോ ഒന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ ചോറിലും ഒട്ടും നനവുണ്ടാകാനായിട്ട് പാടില്ലേ. അപ്പം ചിലരൊക്കെ ചോറ് കഴുകിയിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒരു ദിവസം ഇതുപോലെ കഴുകിയിട്ട് ഇതേപോലെ പൊടിച്ചെടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വെള്ളം നനവും കൊണ്ട് ഒട്ടും തന്നെ അരഞ്ഞു കിട്ടത്തില്ല. ഒരുമാതിരി കട്ട പിടിച്ച് പോകുന്നൊരവസ്ഥയാണ്, കുഴഞ്ഞു പോകും. നമുക്ക് പിന്നീട് അതൊരു പൊടിയാക്കി എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഒട്ടും തന്നെ വെള്ളമയോ ഒന്നും ചേർക്കാനായിട്ട് പാടില്ല. പിന്നീട് ഞാനിതിലേക്ക് ഒരു 6 ടീസ്പൂണ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ സാധാ നോർമൽ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ വറുത്ത അരിപ്പൊടിയാണെങ്കിൽ അത് യൂസ് ചെയ്തോളൂ. പിന്നെ അതല്ല പുട്ടിൻ്റെ പൊടിയാണെങ്കിൽ അത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഗോതമ്പ് മാവ് വേണമെങ്കിലും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പം ഞാൻ ഒരു 6 ടീസ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തോ ഒരു മിസ്റ്റേക്ക് കാരണം ഉപ്പിൻ ഇടുന്ന ഒരു വീഡിയോ ഇതിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല. അപ്പം നിങ്ങൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് വേണം നമുക്കിത് മിക്സിയിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ഞാനൊരു 3 മിനിറ്റ് നേരം അടിച്ചപ്പോഴേക്കും നമുക്കിത് ഇതേ രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ചോറിലോ എന്തെങ്കിലും കുഴഞ്ഞു പോകുന്നുണ്ട് ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങളുടെ ചോറിൽ ഈർപ്പമയോ വെള്ളമയോ എന്തെങ്കിലും കാണും. അപ്പം നിങ്ങൾ അതനുസരിച്ച് കുറച്ചുകൂടി ഒന്ന് പൊടി ഇട്ട് കൊടുത്തിട്ട് അടിച്ചെടുത്തോളൂ. ഇതേ രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നല്ല കറക്റ്റായിട്ട് ആ ഒരു പുട്ടിൻ്റെ പൊടിയുടെ രീതിയിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാട്ടോ. അതിനുശേഷം നമ്മൾ നോർമലി പുട്ട് എങ്ങനെയാണോ ഉണ്ടാക്കാറുള്ളത് അതേപോലെ തന്നെ ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പം പുട്ടൂറ്റി എടുത്തതിന് ശേഷം ചില്ലിട്ട് കൊടുക്കുക. പിന്നീട് ഞാൻ കുറച്ച് തേങ്ങ ചിരകിയത് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ആദ്യം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു പുട്ടിൻ്റെ പൊടി നിറച്ച് കൊടുക്കാവേ. അപ്പം പുട്ടിൻ്റെ പൊടി നിറച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഒരുപാട് കുത്തി നിറയ്ക്കാനായിട്ട് പാടില്ല കേട്ടോ. നമ്മളിപ്പോൾ നിറഞ്ഞാലും കൈകൊണ്ട് കുത്തി അമർത്തിയിട്ടൊക്കെ ചിലരൊക്കെ നിറയ്ക്കാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, അത് തെറ്റാണ്. നമുക്ക് അങ്ങനെ നിറച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പുട്ട് കിട്ടത്തില്ല. നല്ല പൊട്ടിപ്പാനുള്ള സാധ്യതയുണ്ട്. കട്ട പിടിക്കാനും ഒരുപാട് വേവാതിരിക്കാനൊക്കെ നല്ല സാധ്യതയുണ്ട്. അങ്ങനെ ഒരിക്കലും ആരും പുട്ട് നിറയ്ക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് പേര് അങ്ങനെ നിറയ്ക്കുന്ന കണ്ടിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ലേ. അപ്പോൾ എപ്പോഴാണോ സാധാരണ നോർമൽ രീതിയിൽ പുട്ട് നിറയുന്നത് അവിടെ കൊണ്ട് സ്റ്റോപ്പ് ആക്കുക. ഇപ്പം ഈ പുട്ടൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് വീണ്ടും ഞാൻ കുറച്ച് തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നീട് ഇത് അടച്ച് വെച്ച് ഞാൻ ഗ്യാസിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു പുട്ടുകൂടത്തിൽ. അപ്പം അത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു പുട്ടൂറ്റി അതിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് പുട്ട്. എല്ലാവർക്കും അറിയാമല്ലോ. ആദ്യം ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ചെറിയൊരു താമസമേ ഉള്ളൂ. പിന്നീട് പെട്ടെന്ന് പുട്ടായിക്കോളൂ. അപ്പം ദേ ഒരു 4-5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് നല്ല രീതിയിൽ ആവിയൊക്കെ വന്നിട്ടുണ്ട്. പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് എടുക്കാം. അപ്പം ദേ ഞാൻ പുട്ട് കുത്താനായിട്ട് പോവാണ്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് തന്നെയാണോ കിട്ടിയിട്ടുള്ളത്. വിട്ടു പോവുകയോ പൊട്ടിപ്പോവുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പം എത്രത്തോളം സോഫ്റ്റ് ആണെന്ന് നിങ്ങൾക്ക് ഞാനിത് എടുത്ത് കാണിക്കുന്ന സമയത്ത് മനസ്സിലാവേ. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലുള്ള സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നീട് നിങ്ങൾ പുട്ട് ഇതേപോലെ ഉണ്ടാക്കത്തുള്ളൂ, അത് എനിക്ക് ഉറപ്പാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.